ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സനാസ് കിച്ചൺ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കുമായിട്ടാണ് വന്നത്. നമ്മളെ കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഈസി ആയിട്ട് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പം നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞ പൊട്ടറ്റോ ആണ്. ഒരു പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തത്. തൊലി കളഞ്ഞ് നല്ല വൃത്തിയായി കഴിക്കുന്നതിന് ശേഷം ഇതാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 1/2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട സാൾട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇതാ കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മാവ് ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതാ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇതാ ഇതിലേക്ക് ഇങ്ങനെ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളെ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്ത് വെച്ചാൽ നമ്മളെ ഉരുളക്കിഴങ്ങ് മാവിൽ മുക്കി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാക്കാൻ ശ്രദ്ധിക്കാം, എങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്ക് ഇതാ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഈസി ആയിട്ടുള്ള പൊട്ടറ്റോ സ്നാക്ക് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് 5 മിനിറ്റിനുള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. താങ്ക്